ഹലോ അസ്സാമലൈക്കും വെൽക്കം ബാക്ക് ടു ഫ്ലേവേഴ്സ് ഓഫ് ബബിതാസ് കിച്ചൺ. ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു ഹോം ടൂർ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇത്രയും നല്ലൊരു വീടും പരിസരവും വീടിൻ്റെ അകത്തളങ്ങളൊക്കെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിലെങ്ങാനും കണ്ട പോലെയാണ്. അതുമാത്രമല്ല നമ്മുടെ പഴയകാല കൊട്ടാരങ്ങളിലും വലിയ മണിമാളികളിലൊക്കെ കാണുന്നത് പോലെയുള്ള അടിപൊളി ഫർണിച്ചറും ഇത് നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ചാവക്കാടുള്ള ഷീജ സാലു ദമ്പതികളുടെ വീടാണിത്. അപ്പോൾ ഒരു 15 വർഷം മുമ്പായി പണിത വീടാണ്. ഇത്രയും മനോഹരമായിട്ടും വലിയതും നല്ല അടക്കവും ഒതുക്കവും ഉള്ളൊരു വീട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അത് കണ്ടാൽ തന്നെ ഞാൻ ഹോം ടൂറുമായി നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് കണ്ടുവരൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഭംഗിയായി ക്രമീകരിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുകൾ ഭാഗത്തുള്ള ഈ ലൈബ്രറിയാണ് ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് തന്നെ എന്ന് പറയാം. 2 ചുമരിലും നീളത്തിലുള്ള ഷെൽഫുകളിലായിട്ട് ലൈബ്രറി ബുക്സ് എല്ലാം അടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്റ്റഡി റൂമും കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ടെല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. ഇനിയും ഞാൻ ഇതുമായി പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.